ഹായ് ഫ്രാൻസ്, നമ്മൾ നോക്കാൻ പോകുന്നത് iPhone 6 Plus. 6 Plusൻ്റെ ബാറ്ററിയും ഡിസ്പ്ലേയും ചേഞ്ച് ആക്കണം. iPhone 6 Plusൻ്റെ iPhone 6 Plusൻ്റെ ബാറ്ററി വിത്ത് ഡിസ്പ്ലേ. ഇത് ഓൾറെഡി അയച്ചു വെച്ചൊരു സെറ്റാണ്. ജസ്റ്റ് നോർമലായിട്ട് അയക്കുമ്പോൾ ഈ 2 സ്ക്രൂ അയക്കുക, ഇവിടെ പൊന്തിച്ച് കൊടുക്കുക, 2 സൈഡ് പൊന്തിച്ച് കൊടുക്കുക. ഡിസ്പ്ലേ കണക്ടർ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ബാറ്ററി കണക്ടർ വരിക, ഡിസ്പ്ലേ കണക്ടറുകൾ വരിക. ഡിസ്പ്ലേ മാറ്റി വെക്കുക. ബാറ്ററി ഐഫോണിൻ്റെ ബാറ്ററി നല്ല ശ്രദ്ധിക്കണം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ബാറ്ററിയാണ് ഐഫോണിൻ്റെത്. ഇതുപോലെ അയച്ചു മാറ്റുക. ഇതാകെ വീർത്ത് നാശമായിട്ടുണ്ട്. ഇതിൻ്റെ മൊബൈൽ തന്നെയാണ്, എൻ്റെ പെങ്ങളൂട്ടിൻ്റെ ഷൈൻ്റെ മൊബൈലാണത്. അതിൻ്റെ ബാറ്ററിയും ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാണ് നമ്മൾ. ആദ്യമായിട്ട് നമ്മൾ പുതിയൊരു ഡിസ്പ്ലേ എടുക്കുക. പുതിയ ഡിസ്പ്ലേ അല്ല, പുതിയ ബാറ്ററി. അതാണ് പുതിയ ബാറ്ററി. ഇത് ഇവിടെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഡിസ്പ്ലേൻ്റെ ഈ സാധനങ്ങളൊക്കെ അയച്ചാൽ ഇത് ആദ്യമായിട്ട് ഹോം ബട്ടൺ നമ്മൾ അയച്ചു മാറ്റണം. ഹോം ബട്ടൺ അയച്ചു മാറ്റി അതിൻ്റെ ഷീൽഡാണ്, അത് മാറ്റി. ഇതാണ് ഹോം ബട്ടൻ്റെ കേബിൾ വരുന്നത്. അത് അയച്ചു മാറ്റിയിട്ട് ഈ ബട്ടൺ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. പിന്നെ അതുപോലെ ഈ സൈഡിൽ 3 സ്ക്രൂ, ഈ സൈഡിൽ 3 സ്ക്രൂ ഉണ്ടാവും, അത് അയക്കുക. ഇപ്പോൾ അതാ നമ്മൾ എല്ലാ സ്ക്രൂ അയച്ചു മാറ്റിയിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് കുറക്കാനായിട്ടാണ് സ്ക്രൂ അയക്കണതെല്ലാം കട്ട് ചെയ്യണത്. നമ്മൾ വീഡിയോ എഡിറ്റൊന്നും ചെയ്യലില്ല. വീഡിയോ എടുക്കുക, അതുപോലെ അപ്ലോഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടലില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് സ്ക്രൂ അയക്കണമൊക്കെ കട്ട് ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഷീൽഡ്. ഇതാണ് സ്പീക്കർ വരുന്നത്, ഇയർ സ്പീക്കർ. നമ്മൾ കേൾക്കുന്ന സ്പീക്കർ വരുന്നത് ഇതാണ്. ഇത് സ്ക്രൂവിൻ്റെ കൂട്ടത്തിൽ വെക്കരുത്, ഗാന്ധണ്ടായിട്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ സ്പീക്കർ ചിലപ്പോൾ വരും, അപ്പോൾ ഇത് സെപ്പറേറ്റ് മാറ്റി വെക്കുക. എന്നിട്ട് ഇതാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ ആയിട്ട് വരുന്നത്. ഫ്രണ്ട് ക്യാമറൻ്റെ കേബിൾ ഇതാണ്. മൈക്കിൻ്റെ ഭാഗം പശ ഒട്ടിച്ചിട്ടുണ്ടാകും, അപ്പോൾ അത് വല്ല പൊന്തിച്ച് കൊടുത്തിട്ട് ഈ കേബിൾ കൊണ്ട് മാറ്റുക. ഇതാണ് ഫ്രണ്ട് ക്യാമറ വരുന്നത്. ഇത് സെൻസർ, ഇത് മൈക്ക്. അതുപോലെ ഈ ഷീൽഡ് നമുക്ക് ഇവിടുന്ന് അയച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കേബിൾ കണ്ടോ, ഇത് ഇതിലിങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇത് ഹോം ബട്ടൻ്റെ കേബിളാണ്. ഇത് ഇതുപോലെ ഇവിടെ പശ ഒട്ടിച്ചിട്ടുണ്ടാവും, അത് പൊന്തിക്കുക. ഇതാണ് ഡിസ്പ്ലേ എന്ന് പറയുന്ന സാധനം. ഇത് നേരെ മാറ്റി വെച്ചിട്ട് നമ്മൾ പുതിയ ഡിസ്പ്ലേ എടുക്കുകയാണ്. ഇതാണ് പുതിയ അടിപൊളി ഒറിജിനൽ ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ ഒറിജിനലുണ്ട്, കോപ്പി ഉണ്ട് കേട്ടോ. എൻ്റെ പെങ്ങളൂട്ടിൻ്റെ തന്നെ ആയതുകൊണ്ട് ഒറിജിനൽ ഡിസ്പ്ലേ ആണ് ഇട്ട് കൊടുക്കണത്. ഈ ഷീൽഡ് അയച്ച് മാറ്റിയിട്ട് നമ്മൾ ഫസ്റ്റായിട്ട് വെച്ച് ചെയ്യേണ്ടത് ഈ കേബിൾ കണ്ടോ. ഇതാണ് ഹോം ബട്ടൻ്റെ കേബിൾ വരുന്നത്. കണ്ടത് ഇതിലിങ്ങനെ പോയിട്ട് ഇവിടെ വരെ വരും. അപ്പോൾ അയച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇത് ഫസ്റ്റായിട്ട് മടക്കി വെക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഈ 3 സ്ക്രൂ ഇടുക. നമ്മൾ എല്ലാ സ്ക്രൂ ഇട്ടിട്ടുണ്ട്. 1 2 3 4 5 6 സ്ക്രൂ ഇട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ക്ലിപ്പ് കറക്റ്റ് ഈ ഇതിൽ വെച്ചിട്ട് ഹോം ബട്ടൺ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഹോം ബട്ടൺ നമ്മൾ പഴയ ഹോം ബട്ടൺ തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്, അത് മാറ്റേണ്ട ആവശ്യമില്ല.
ഹോം ബട്ടൺ കേബിൾ നമ്മൾ ഫിറ്റ് ചെയ്യാണ്. ഹോം ബട്ടൺ ഫിറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുക കറക്റ്റ് അല്ലേ എന്നുള്ളത്. അത് കറക്റ്റാണ്. എന്നിട്ട് ഈ കേബിൾ കണ്ട, ഇതാണ് ടച്ചിൻ്റെ കേബിൾ വരുന്നത്. ഇതിങ്ങനെ കറക്റ്റാക്കി വെക്കുക. ശരിക്കും ഈ ഒരു മടക്കോട് കൂടിയാണ് ഇത് വരിക. എന്നിട്ട് ഇതാണ് നമ്മളെ മൈക്കിൻ്റെ പശ ഉണ്ടെന്ന് പറഞ്ഞ ആ ഷീൽഡാണ്, പശയാണിത്. ഈ കവർ പറിച്ച് മാറ്റിയിട്ട് നമ്മൾ ഫ്രണ്ടത്തെ മൈക്ക് ഫിറ്റ് ചെയ്യണതാണ്. ഫ്രണ്ടത്തെ മൈക്കാണ് നമ്മൾ ഫസ്റ്റ് ഫിറ്റ് ചെയ്യേണ്ടത്. അതിനൊരു ലോക്കൊക്കെ ഉണ്ട്, ആ ലോക്ക് കറക്റ്റ് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാണ് സെൻസർ വിത്ത് നോട്ടിഫിക്കേഷൻ ലൈറ്റ് വരുന്നത്. അതും കറക്റ്റ് അതിനൊരു സ്ഥലമുണ്ട്, അവിടെ വെക്കുക. എന്നിട്ട് നമ്മളെ സ്പീക്കറാണ് ഫിറ്റ് ചെയ്യേണ്ടത്. സ്പീക്കർ കറക്റ്റ് ഈ 2 ഹോളുണ്ട്, അതിൽ കറക്റ്റായിട്ട് വരണം, അല്ലെങ്കിൽ സ്പീക്കർ വർക്ക് ചെയ്യില്ല. കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഷീൽഡ് വെക്കുക. വെക്കുന്നതിൻ്റെ മുന്നേ നോക്കുക സ്പീക്കറിൻ്റെ കണക്ഷൻ കറക്റ്റ് അല്ലേ നോക്കണം. കറക്റ്റാണെങ്കിൽ പിന്നെ നമ്മൾ സ്ക്രൂ വെക്കുക. ഈ 3 സ്ക്രൂ ഇപ്പോൾ ഡിസ്പ്ലേൻ്റെ എല്ലാ സ്ക്രൂകളുമായി ഇതുണ്ടോ 4 കേബിളാണ് വരുന്നത്. ഒന്ന് ഡിസ്പ്ലേ, ടച്ച്, ഹോം ബട്ടൻ്റെ കേബിള്, ഫ്രണ്ട് ക്യാമറൻ്റെ കേബിള്, അങ്ങനെ 4 കേബിളുകൾ വരും. നമ്മൾ ഡിസ്പ്ലേ ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റായിട്ട് ഫിറ്റ് ചെയ്യേണ്ടത് ഈ കേബിള് മേലേക്ക് വെക്കണം. ഏറ്റവും ടോപ്പിലായിട്ട് വരേണ്ടത് ഹോം ബട്ടൻ്റെ കേബിളാണ്. ഫസ്റ്റ് ഡിസ്പ്ലേ കണക്ടർ ഫിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഫസ്റ്റ് ടച്ചിൻ്റെ കണക്ഷൻ ഫിറ്റ് ചെയ്യുക. പിന്നെ ഡിസ്പ്ലേ കണക്ടറാണ് ഫിറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഫ്രണ്ട് ക്യാമറൻ്റെ കണക്ഷനാണ് നമ്മൾ വെക്കുന്നത്. അത് ഈ 4 കണക്ടറും 4 രൂപത്തിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് മാറില്ല, കറക്റ്റ് ഫിറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഹോം ബട്ടൻ്റെ കേബിളും ഫിറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഷീൽഡ് ഉണ്ടാവും. ആ ഷീൽഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കയ്യിൽ നിന്ന് വീഴുമ്പോഴൊക്കെ പെട്ടെന്ന് ഇളകി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് സ്ക്രൂ വെച്ചിട്ടുണ്ട്. 1 2 3 4 5 സ്ക്രൂ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ബാറ്ററി ഫിറ്റ് ചെയ്യാൻ പോവാണ്. ബാറ്ററി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് പശ തേച്ചിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. പശ തേച്ചിട്ട് ഫിറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ബാറ്ററി വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലത്തെ ഒരു സ്റ്റിക്കർ കിട്ടും. ആ സ്റ്റിക്കർ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ സെറ്റ് ഇങ്ങനെ കുലുക്കി നോക്കുമ്പോൾ ബാറ്ററി കുലുങ്ങണ ശബ്ദം ഇങ്ങനെ ശരിക്കും കേൾക്കും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യണം. പിന്നെ ബാറ്ററി ഇളകാതിരിക്കാനും അത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ കണക്ടർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഷീൽഡ് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ബാറ്ററി മൊബൈൽ കയ്യിൽ നിന്ന് പോകുമ്പോൾ സമയത്ത്, അല്ലെങ്കിൽ ബെഡിലേക്കൊക്കെ ഇങ്ങനെ നമ്മൾ എറിയുന്ന സമയത്തൊക്കെ ബാറ്ററി ഇളകും. അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഡിസ്പ്ലേമേ ആ പോയിൻ്റ് കാണിക്കും. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെച്ചാൽ മതി. ഇത് ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ഡിസ്പ്ലേ കണക്ടർ, ബാറ്ററി കണക്ടർ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഈ സൈഡ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ഈ സൈഡും പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഓൾറെഡി ഞാൻ ഫസ്റ്റ് അയച്ചു വെച്ചതായതുകൊണ്ട് ഈ സ്ക്രൂ ഒക്കെ അയക്കാൻ മാറ്റം മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റാണ്. ഇനി നമ്മൾ
ഇതിൻ്റെ അടിയത്തെ സ്ക്രൂ ഇടാൻ പോവാണ്. അടിയത്തെ സ്ക്രൂ ഒക്കെ നല്ല ടൈറ്റാക്കി വെച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ട് ഓണായി വരുന്നുണ്ട്. ഒരു 3 മാസം 4 മാസത്തിൻ്റെ മേലായി സെറ്റ് അങ്ങനെ ഓണാക്കാതെ വെച്ചിട്ട്. ഇപ്പോൾ ഫാമിലി നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അവരെടുത്ത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് റെഡിയാക്കി വെക്കണത്. ഇത് നമുക്കൊരു സ്റ്റിക്കറും കൂടി ഒട്ടിച്ചിട്ട് കൊടുത്തയക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.